ഗൈസ്, വെൽക്കം ടു ഏജ് ബ്ലോഗ്സ്. ഏജ് ബ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നിയാഗറ ഫോൾസിലാണ്. 8 മാസത്തിന് ശേഷം ഇന്നാണ് ഇവിടെ വരുന്നത്. ഇന്നിപ്പോൾ ഇവിടെ നിങ്ങളുടെ കൂടെ വന്നിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കറിഞ്ഞൂടെ എന്താ പറയേണ്ടതെന്ന്. ഇത് കാണാൻ സാധിച്ചതിൽ ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്. ഞാൻ കാണുന്ന കാഴ്ചയിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാം. ഇതിൻ്റെ അറ്റത്തോട്ട് നമ്മൾ നടക്കും തോറും, അതായത് നമ്മൾ നേരെ അവിടെ ചെന്ന് നമ്മൾ US അതുപോലെ തന്നെ കാനഡയുടെ ഇതൊരുമിച്ച് കാണുന്ന ഒരു അറ്റത്താണ് നമ്മൾ നിന്നത്. അതായത് നമ്മൾ ഇങ്ങോട്ട് വരുന്തോറും ഒരു വരി അങ്ങോട്ട് എടുക്കുമ്പോഴത്തേന് 3D എഫക്റ്റാണ്. അതായത് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ആ ഒരു ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും ഫീലാട്ടോ അത്. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് ചാടിയാൽ കൊള്ളാമെന്നൊക്കെ തോന്നും. അങ്ങനെ ചാടിയിട്ടുണ്ടവരുണ്ടെന്ന് തോന്നും കേട്ടോ. ശരിക്കും നമ്മുടെ ദിലീപേട്ടനൊക്കെ വന്ന് ഡാൻസ് കളിച്ച സ്ഥലമല്ലേ ഇത്. വെളുത്തൊരു പെണ്ണ് ലാലാലല, അതൊക്കെ ശരിക്കും ഓർമ്മ വന്നു. അന്ന് ആ സിനിമയൊക്കെ കണ്ടപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഞാനിവിടെ വന്ന് ഇതുപോലെ ഇതൊക്കെ കാണുമെന്ന്. കേടു. ഒരുപാട് സന്തോഷം ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിൽ. നിയാഗറ ഫോൾസിൽ വരുമ്പോൾ ശരിക്കും കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, വലിയ രസമൊന്നുമില്ല, വലിയ ഭംഗിയൊന്നുമില്ല എന്നൊക്കെ. പക്ഷേ ഞാൻ എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇതൊരു ആർട്ടിഫിഷ്യൽ ക്രിയേറ്റിവിറ്റി ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ക്രിയേറ്റിവിറ്റി ആണെങ്കിൽ കൂടിയും അതായത് US-ൻ്റെയും കാനഡയുടെയും വെള്ളച്ചാട്ടം ഒരുമിച്ച് ഒരിടത്തോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സംഭവം തന്നെയാണ്. അപ്പം നമുക്കറിയാം ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ന്യൂയോർക്കിൻ്റെയും US-ൻ്റെയും ഒണ്ടാരിയോയുടെയും കാനഡയുടെയും ബോർഡറാണ് നയാഗറ ഫോൾസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏകദേശം ഹൈറ്റ് എന്ന് പറയുന്നത് തന്നെ 167 ഫീറ്റ്, അതായത് 51 മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. വിസിറ്റ് ഇല്ലാത്തവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇത് ആദ്യം വന്ന് കണ്ടപ്പം തൊട്ടപ്പുറത്ത് US-ലേക്ക് ആളിനെ കാണാൻ പറ്റാറുണ്ടായിരുന്നില്ല. അവരെ അങ്ങനെ വ്യക്തമായിട്ട് കാണില്ലെങ്കിൽ കൂടിയും അപ്പുറത്തേക്കുന്ന US-ലെ ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് കണ്ടുകൂടെ. അപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ കുറേ തെറ്റിട്ട് എനിക്കറിയാം. ക്യാമറ ഷേക്ക് ചെയ്തു, അതുപോലെ തന്നെ കുറേ പ്രശ്നമുണ്ട്. എല്ലാവരും അതിൽ നിന്ന് കൊടുക്കുക. അടുത്ത വീഡിയോ നമുക്ക് ശരിയായി പറഞ്ഞു തരുന്നത്. ബൈ.